ഇന്നത്തെ ഞങ്ങളുടെ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ കുറച്ച് ഗ്രെയിൻസൊക്കെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് റാഗിയാണ് കേട്ടോ. ഒരു കപ്പോളം റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ ഗ്രീൻ ഗ്രാം എടുത്തിട്ടുണ്ട്. അതുപോലെ പയറ് വർഗ്ഗങ്ങൾ ഏത് വേണേലും നമുക്ക് എടുക്കാം. പിന്നെ അതുപോലെ കിഡ്നി ബീൻസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബദാം ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്, വളരെ കുറച്ച് മാത്രം പച്ചരി, പച്ചരി കാൽ കപ്പും, അതുപോലെ തന്നെ ഉഴുന്ന്, ഉഴുന്നും അതേപോലെ കാൽ കപ്പിന് താഴെയാണ് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം ചേർത്ത് കുതിർത്ത് സോക്ക് ചെയ്ത ശേഷം 4-5 മണിക്കൂർ സോക്ക് ചെയ്ത ശേഷം നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുത്ത ശേഷം കൈക്കൊണ്ട് ഇതുപോലെ നന്നായിട്ട് 1-2 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം. പിറ്റേ ദിവസം രാവിലെ നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അതേ ദോശമാവെല്ലാം നന്നായിട്ട് പൊങ്ങി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതേ പൊങ്ങി നല്ല ഫെർമെൻറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഉപ്പ് നിങ്ങൾ എങ്ങനെയാണ് തലേ ദിവസം ചേർക്കുകയാണെങ്കിൽ അങ്ങനെ ചേർക്കാം, ഈ സ്റ്റേജിൽ ചേർക്കുകയാണെങ്കിൽ ഇങ്ങനെ ചേർക്കാം കേട്ടോ. ഒരുപാട് കുത്തി ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ദോശ നമ്മൾ ആ ഒരു നല്ല ഫ്ലഫി ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ എണ്ണയൊഴിച്ച് നന്നായിട്ട് തൂത്തെടുത്ത ആ പാനിലേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ചിട്ട് നമുക്ക് സാധാ ദോശയൊക്കെ ചുടുന്ന പോലെ നല്ല ടേസ്റ്റി ആയിട്ട് ചുട്ടെടുക്കാം. ഇനി നമുക്ക് നെയ്യോ എണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉത്തപ്പായിട്ട് എടുക്കാം, അങ്ങനെ വേണേലും നമുക്ക് ചെയ്തെടുക്കാം. ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാം. ഒരു വെറൈറ്റി ദോശയാണ്. ഡയറ്റ് ഒക്കെ ചെയ്യുന്നവർക്കും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.